ഞാൻ ജ്യോതി ശ്രീകുമാറാണ്. വീഗാലാൻഡ് പെറ്റൂണിയ ബെഗോണിയയിലത്തെ പെറ്റൂണിയയിൽ താമസിക്കുന്നു. ആക്ച്വലി ഞാനൊരു എച്ച് ആർ പ്രൊഫഷണലാണ്. ഞാൻ വിപ്രോയിലെ എച്ച് ആർ ഡിപ്പാർട്ട്മെൻറ്റിൽ അസിസ്റ്റൻ്റ് മാനേജറായിരുന്നു. ഞാനൊരു ചെറിയ കമ്പനി നടത്തുന്നുണ്ട് ചോക്ലേറ്റ് മേക്കിങ്ങിന്. എൻ്റെ പേര് സിംപ്ലി ചോക്ലേറ്റ്സ് ആണ്. ഈച്ച് ടൈം ഐ സ്റ്റാർട്ട് മേക്കിംഗ് ചോക്ലേറ്റ്സ്, ഞാൻ അതിന് മുന്നേ ഞാൻ ദൈവത്തിനെ പ്രാർത്ഥിക്കും. ആ പ്രാർത്ഥന ഇപ്പോഴും ഉണ്ട് മനസ്സിൽ, പക്ഷേ അപ്പോൾ കുറച്ചും കൂടി എന്താ പറയുക, ഞാൻ ഒന്നും എൻ്റെ നിന്ന് കൈപ്പിഴ പറ്റാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അങ്ങനെ പ്രാർത്ഥിച്ചിട്ട് തുടങ്ങും എൻ്റെ ചോക്ലേറ്റ് മേക്കിംഗ്. ഓർഡർ വരുമ്പോഴാണ്, ഓർഡർ ആരെങ്കിലും പ്ലേസ് ചെയ്യുമ്പോഴാണ് ഞാൻ ചോക്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നത്. ഐ ഡോണ്ട് ബിലീവ് ഇൻ മേക്കിംഗ് ആൻഡ് സ്റ്റോറിങ് ഇറ്റ്, കാരണം എല്ലാവർക്കും ഫ്രഷ് വേണമെന്നല്ലേ ഉണ്ടാവുക. ടച്ച് വുഡ്, ടിൽ ഡേറ്റ് എനിക്ക് ഒരു നെഗറ്റീവ് ഫീഡ്ബാക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എനിക്ക് റെപ്പീറ്റഡ് കസ്റ്റമേഴ്സാണ്, അത് തന്നെ ആ ആൾക്കാർ തന്നെ എൻ്റെ ക്ലയൻറ്റ്സ് പിന്നെയും പിന്നെയും എൻ്റെ അടുത്ത് വരുന്നു തേടിയിട്ട്. ഇപ്പോഴും എനിക്ക് ബോംബെയിൽ നിന്ന് ക്ലയൻറ്റ്സ് ഉണ്ട്, പിന്നെ ഞാൻ പാൻ ഇന്ത്യ സപ്ലൈ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ ഈ പെറ്റൂണിയ ബെഗോണിയ, ഞങ്ങൾ ഈ വീഗാലാൻഡ് അപ്പാർട്ട്മെൻറ്റ്സിൽ തന്നെ എനിക്കിഷ്ടം പോലെ ക്ലയൻറ്റ്സ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പുറത്തേക്ക് കൊടുക്കാൻ പറ്റാറില്ല. നമുക്കിവിടെ കിട്ടുന്ന സാധനങ്ങൾ ലിമിറ്റഡ് ആണ്. അപ്പോൾ ഞാൻ ഇതൊക്കെ പ്രൊക്യൂർ ചെയ്യുന്നത് ലോക്കൽ മാർക്കറ്റ്സ് എന്നല്ല, ഞാൻ ബോംബെയിൽ നിന്ന് വരുത്തും. ബോംബെയിൽ പിന്നെ വെറൈറ്റി കിട്ടുമല്ലോ, അവിടെ പിന്നെ ഇറ്റ്സ് എ ഹ്യൂജ് മാർക്കറ്റ്. അപ്പോൾ അവിടെ നിന്ന് വരുത്തും. അപ്പോൾ ഞാൻ ചിലപ്പോൾ അവിടെയും വിസിറ്റ് ചെയ്യും, അല്ലെങ്കിൽ എൻ്റെ കോൺടാക്ട്സ് ഉണ്ട് അവിടെ, അവർ അത് മേടിച്ച് അയച്ചു തരും ഞാൻ എന്താ റിക്വയർമെൻറ്റ്സ് വേണ്ടതെന്ന് പറഞ്ഞ്. അങ്ങനെയൊക്കെ എൻ്റെ ബിസിനസ് ചെറുതായിട്ട് മുന്നോട്ട് പോകുന്നു. ഇവിടേക്ക് ഷിഫ്റ്റ് ചെയ്ത് പിന്നെ ഐ ഡോണ്ട് നോ, സംഹവ് ഒരു പോസിറ്റീവ് എനർജി ഉണ്ട് ഈ സ്ഥലത്ത്. പ്രോബബ്ലി ഇവിടുത്തെ ആ പോസിറ്റിവിറ്റി കാരണമാവാം. പിന്നെ എനിക്കൊരു ഡെഡിക്കേറ്റഡ് സ്പേസും കിട്ടി ഈ ചോക്ലേറ്റ് ഉണ്ടാക്കാൻ. പിന്നെ ഞാൻ വേറെ ഒരു ശല്യങ്ങളും ഇല്ലാണ്ട് ഞാൻ ഇവിടെ ചോക്ലേറ്റ്, എനിക്ക് ഭയങ്കര ക്വൈറ്റ് ആൻഡ് കാം ആയിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതാണ് എനിക്കിഷ്ടം. ഈ ബഹളത്തിൻ്റെ ഇടയിലൊന്നും എനിക്കിഷ്ടമല്ല. ഞാനൊരു ഹൗസ് വൈഫും കൂടിയാണ്. ഇപ്പോൾ ഫുൾ ടൈം ഞാൻ ഹോം മേക്കറാണ്. അപ്പോൾ എൻ്റെ ഏജ് പേരൻസും ഉണ്ട് ഞങ്ങളുടെ കൂടെ. ഡെയിലി റുട്ടീനൊക്കെ രാവിലത്തെ കഴിഞ്ഞു കഴിഞ്ഞാൽ മിക്ക ദിവസവും എനിക്ക് വല്ല ഓർഡേഴ്സും ഉണ്ടാവും. അപ്പോൾ അത് കഴിഞ്ഞാൽ ഞാൻ ഞങ്ങൾ ടോപ്പ് ഫ്ലോറിലാണ് ഞങ്ങളുടെ ഈ എൻ്റെ ഈ ചോക്ലേറ്റ് ഏരിയ. അപ്പോൾ ഞാൻ അവിടേക്ക് കയറിയാൽ പിന്നെ എൻ്റെ അമ്മയ്ക്കൊക്കെ അറിയാം ദാറ്റ് ഐ എം നോട്ട് ടു ബി ഡിസ്റ്റർബ്ഡ്. കാരണം ഞാൻ ഈ ചോക്ലേറ്റ് മേക്കിങ്ങിൽ പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ പണി കഴിയുന്നവരെ എനിക്ക് ഒരു റെസ്റ്റ് ഇല്ല. എനിക്ക് ഇഷ്ടമല്ല അങ്ങനെ റെസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് ആ ഒരു എൻ്റെ ഒരു സോണിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ ചോക്ലേറ്റ് അന്നത്തെ എന്താണ് എനിക്ക് ഓർഡർ വെച്ചാൽ അത് കഴിഞ്ഞിട്ടേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ വെദർ ഇറ്റ് ബി ലഞ്ച് ടൈം ഓർ ഡിന്നർ ടൈം ഓർ ടീ ടൈം, ഞാൻ അത് കഴിഞ്ഞേ ഇറങ്ങും. അപ്പോൾ മൈ പേരൻസ് ആർ വെരി മച്ച് അവെയർ അബൌട്ട് ഇറ്റ്. വീഗാലാൻഡ് ബിൽഡേഴ്സ് ഒബ്വിയസ്ലി എല്ലാവരുടെയും ഗ്രീനറി ഈസ് എ മസ്റ്റ് ഓവർ ഹിയർ. പിന്നെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് ഒക്കെ ഇവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് രണ്ട് മൂന്ന് തവണ അവരെ വീട്ടിലൊക്കെ അങ്ങനെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് വന്ന് പറഞ്ഞു, അയ്യോ നല്ലതാട്ടോ വീഗാലാൻഡിൻ്റെ പെറ്റൂണിയ ബെഗോണിയ എന്ന് പറഞ്ഞു. എന്താ പറയുക, ഞാൻ ആ ബാൽക്കണിയിൽ പോയി നിന്നു, ആ ഉള്ളിലത്തെ ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ആ ഇത് തന്നെ വാങ്ങാം നമുക്ക്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് പറഞ്ഞു, ഞാൻ വാങ്ങുന്ന കാര്യം പറഞ്ഞില്ലല്ലോ. ഞാൻ പറഞ്ഞു ആ അത് പറയേണ്ട കാര്യമില്ല, വി ആർ ബയിങ് ഇറ്റ് പറഞ്ഞു ഞാൻ. ഇറ്റ്സ് വെരി ഗുഡ് പ്ലേസ് ആൻഡ് വെരി ഗുഡ് ആംബിയൻസ് ഓൾസോ, കൺസ്ട്രക്ഷനും അതിലേറെ ഗംഭീരം, എല്ലാം നന്നായി. സോ താങ്ക് യു വീഗാലാൻഡ് ഫോർ ഗിവിങ് എ സച്ച് എ ബ്യൂട്ടിഫുൾ പ്രോപ്പർട്ടി.